ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് രംഗനത്തിട്ടു ബേർഡ് സാങ്ച്വറിയിലേക്കാണ്. ഇത് മൈസൂരിനടുത്ത് ശ്രീരംഗപട്ടണയിലാണ് ഇത് വരുന്നത്. ഒരുപാട് പക്ഷികളെല്ലാം ഉള്ള നല്ല കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. ചെറിയൊരു ബോട്ടിങ്ങും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഇവിടെ ഏകദേശം 100 ഇനത്തിലേറെ പക്ഷികളുണ്ട്. അതുപോലെ ഒരുപാട് ചെടികളും മരങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇവിടെയാണെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് കാണാം. ചെറിയ ഗാർഡനും എല്ലാം ഉണ്ട്. കുട്ടികൾക്കാണെങ്കിലും വന്ന് കളിക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു ഗാർഡനും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു സൗണ്ടും ഇല്ല. ഫുള്ള് പക്ഷികളുടെ ശബ്ദങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ. ഇവിടെ ചെറിയൊരു ഏറുമാടം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ അതിൻ്റെ മുകളിലാണ്. ഇവിടെ ബോട്ടിന് ആൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇതിലൂടെയൊക്കെ നടക്കാമെന്ന് കരുതി. ഇവിടെ ഈ ഒരു ഇതിലൂടെയാണ്, ഈ ഒരു ചെറിയ ലേക്കിലൂടെയാണ് നമ്മളിപ്പോൾ ബോട്ടിങ്ങിന് പോകുന്നത്. ഒരു 15-20 മിനിറ്റോളം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് അവർ. അവിടെ ചുറ്റും മരത്തിൻ്റെ ചുറ്റും ഒരുപാട് പക്ഷികളാണ്. ഇവിടെ ഈ ഒരു ഇതിനുള്ളൊരു വെള്ളത്തിലൊരു മുതലുണ്ട് കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ബോട്ടിങ്ങിൽ പോകുമ്പോൾ അതിൽ കാണാം. ഒന്ന് ഇറങ്ങി നോക്കാം. അത്യാവശ്യം നല്ല കുത്തനെയുള്ള ഇതാണ്. ഒരുപാട് നമുക്ക് ഈ പക്ഷികളെല്ലാം കാണാം. പക്ഷികളിൽ താല്പര്യമുള്ളവർ, അതുപോലെ ഫോട്ടോഗ്രാഫി എല്ലാം താല്പര്യമുള്ളവർക്കാണെങ്കിൽ എന്തായാലും ഇവിടെ വരാം. അടിപൊളി സ്ഥലമാണ്. ഒരു 2-3 മണിക്കൂറൊക്കെ സുഖമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഇതുണ്ട് ഇവിടെ. ഇനി ബോട്ടിങ്ങിന് പോകണം. ബോട്ടിങ് 2 രീതിയിൽ നമുക്ക് ബോട്ടിങ്ങിന് പോകാം. ഒന്ന് ഇവരുടെ നോർമൽ ബോട്ടുണ്ട്, അത് 70 രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുക. അതൊരു 15-20 മിനിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇവർ ഒരു പ്രൈവറ്റ് ബോട്ടുണ്ട്,
അതാണ് വെച്ചാൽ 1500 രൂപയോളമാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ അതൊരു മണിക്കൂറോളം പോവാം. അതുപോലെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ അവർ കുറച്ചുകൂടി കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ബോട്ടിങ്ങിന് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവിടുന്ന് കോമൺ ബോട്ടാണ് ഞങ്ങളെടുത്തത്. 70 രൂപയാണ്. ഇനി ബോട്ടിങ്ങിലെ കാഴ്ചകൾ കാണാം. അപ്പുറത്ത് പ്യുവറായിട്ട് കൊക്ക് നോക്ക്, നീണ്ട കൊക്ക്, പങ്കായം പോലെയുണ്ട് കൊക്ക്. ആ ബാക്കിൽ ആ കാണുന്നത് മുതലയാണ്. ഒന്നും ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഇവിടെ ഇതിൻ്റെ കൂടൊക്കെ ഉണ്ട്. ഇവിടെ ക്യാമറയിൽ കാണാമെന്ന് അറിയില്ല. അവിടെ ആ ഒരു പക്ഷി ഭക്ഷണം കൊടുക്കുന്നതാണ്. അടിപൊളി. ഇവിടെ വരുന്ന ശരിക്കും വർത്താണ്. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ വന്നിട്ട് 2 മണിക്കൂറോളം, 1 മണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ ആവാറായിട്ടുണ്ട്.
ഒരുപാട് ഇതിൽ പക്ഷികളെല്ലാം താല്പര്യമുള്ളവരാണെങ്കിൽ മറ്റേ ബോട്ട് എടുക്കാം, 1500 രൂപയുടെ. പക്ഷെ ഇതും ഒട്ടും മോശമല്ല, അടിപൊളിയാണ്. നമ്മുടെ ബോട്ടിങ് കഴിഞ്ഞു, നല്ല അടിപൊളി ബോട്ടിംഗ് ആയിരുന്നു. ഇവിടെ വരുന്നവർ എന്തായാലും ബോട്ട് ചെയ്യണം. ഇതിവിടെ ചെറിയൊരു മ്യൂസിയമാണ്, ഇവിടെ പക്ഷികളെല്ലാം പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇതാണ് ഈ രംഗനത്തിട്ടു ബേർഡ് സാങ്ച്വറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ രംഗനത്തിട്ടു ബേർഡ് സാങ്ച്വറിയിൽ പ്രധാനമായിട്ട് കാണാനുള്ളത്. മൈസൂർ തൊട്ടടുത്താണ് ഇത് വരുന്നത്, ശ്രീരംഗപട്ടണമാണ് വരുന്നത്. ഇവിടെ മൈസൂരൊക്കെ കാണാൻ വരുന്നവർക്ക് ഇവിടേക്ക് എന്തായാലും വരാം. ഒരു 2-3 മണിക്കൂർ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. പക്ഷികളെയും ഒക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും ഈ സ്ഥലം. എന്തായാലും വരാൻ നോക്കുക, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്ക് എൻട്രി ഫീ ഉണ്ട്. എൻട്രി ഫീ 70 രൂപയാണ് ഒരാൾക്ക്. പിന്നെ അവർ 50 രൂപ പാർക്കിംഗ് ചാർജും വാങ്ങുന്നുണ്ട്. പ്ലസ് ബോട്ടിങ്ങിന് എക്സ്ട്രാ ചാർജാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.